അധ്വാനിച്ച് ജീവിക്കുന്ന പല പ്രായത്തിലുള്ള ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അവരുടെ പിന്നിലുള്ള അധ്വാനം നമ്മൾ കാണാതെ പോവാറുമുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അവരുടെ ജീവിതം കാര്യമായിട്ട് മനസ്സിലാവുന്നില്ല. പക്ഷേ അടുത്തറിഞ്ഞു നോക്കുമ്പോൾ അവരുടെ ജീവിതം നമുക്കൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. കേരളത്തിൽ നിന്ന് എവിടെയും കിട്ടാത്ത ഒരു സംഭവം വിൽക്കുന്ന ഒരു കോഴിക്കോട്ടുകാരൻ്റെ കഥയാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്, എൻ്റെ പുതിയ സൂപ്പർ ഹീറോ. ഇത് കോഴിക്കോട്ടുകാരുടെ സ്വന്തം ബഷീർക്ക. വെറുതെ ബഷീർക്ക എന്നൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവൂല, മിഠായി ബഷീർ തന്നെ പറയേണ്ടി വരും. പാട്ടുകളിലും കഥകളിലുമായിട്ട് കേട്ടറിഞ്ഞ പഞ്ചാര പാൽമിഠായി എന്റെ മോളെ കഴിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ബഷീർക്കാൻ ആദ്യം വിളിക്കുന്നത്. വീട്ടിലോട്ട് വരൂ എന്ന് സ്നേഹത്തോടെയുള്ള മറുപടിയും. കോഴിക്കോട്ടുകാരുടെ സൽക്കാര പെരുമ കേരളത്തിലുള്ള ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു തുറന്ന പുസ്തകം പോലെ ഇങ്ങനെ കിടക്കാണ്. കോഴിക്കോട് എത്തുന്ന എല്ലാവർക്കും അവിടെ ചെന്നാൽ അത് മനസ്സിലാവുകയും ചെയ്യും. മധുരം വിളമ്പുന്ന ബഷീർക്കാട് ഒരു കൊച്ചു വീട്ടിലോട്ട് എന്റെ കൂടെ നിങ്ങളെയും കൂട്ടാണ്. മധുരം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു സന്തോഷമാണ്. ആ സന്തോഷം വിളമ്പുന്ന ആ ഒരാളുടെ മനസ്സ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ആരും കാണാറില്ല. കാണാനായിട്ട് സമയവും ഇല്ല, ആഗ്രഹവും ഇല്ല എന്ന് പറയുന്നതായിരിക്കും അതിന് ഏറ്റവും കറക്റ്റ് ആയിട്ടൊരു വാക്ക് അല്ലേ. പാട്ടുകളിലൂടെ കേട്ടറിഞ്ഞ ആ ഒരു പഞ്ചാര പാൽമിഠായിയാണ് ഈ കാണുന്നത്. ഈ ഒരു മധുരത്തിന്റെ പിന്നിലുള്ള എഫേർട്ട് കാണുന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്നത് തന്നെ കാണണം. 62 വയസ്സിലും എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. സാധനങ്ങൾ വാങ്ങുന്നത് മുതൽ വിറ്റ് തീർത്ത് പാത്രം കഴുകി വെക്കുന്നത് വരെ ഒരാള് മാത്രം ചെയ്യുന്ന പണി. അതും 17 വയസ്സ് മുതൽ തുടങ്ങിയതാണ്. പഞ്ചസാരയും നാരങ്ങയും വെളിച്ചെണ്ണയും വെച്ച് മാത്രം ഉണ്ടാക്കുന്ന ഈ ഒരു കൃത്രിമം ഇല്ലാത്ത ഈ ഒരു പാലമിഠായി ഉണ്ടല്ലോ, ഇന്ന് കേരളത്തില് ബഷീർക്കയും താനൂര് സ്വന്തം അനുജനും മാത്രമാണ് വിൽക്കുന്നത്. 1972 5 പൈസക്കും 10 പൈസക്കും വിറ്റിരുന്ന ഈ ഒരു പഞ്ചാര പാൽമിഠായി ഇന്ന് 20 രൂപയ്ക്കാണ് ബഷീർക്ക വിൽക്കുന്നത്. അന്നും ഇന്നും പഞ്ചാര പാൽമിഠായിയോടുള്ള ആളുകളുടെ ഇഷ്ടം ഒരേപോലെ തന്നെയാണെന്നാണ് ബഷീർക്ക എന്നോട് പറഞ്ഞത്. ആ ഒരു ഇഷ്ടവും സ്നേഹവും അറിയുന്നോണ്ടാണ് ബഷീർക്ക പാരമ്പര്യമായിട്ടുള്ള ഒരു തൊഴിൽ നിർത്താതെ മരണം വരെ ഇതെന്നെ കൊണ്ടുപോകുന്നുള്ളൊരു ആഗ്രഹത്തില് നിൽക്കുന്നതും ജീവിക്കുന്നതൊക്കെ. ആകെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, അതെനിക്ക് സംസാരത്തിൽ നിന്നാണ് മനസ്സിലായത്. ഇവരുടെ ഈ ഒരു കാലഘട്ടത്തിന് ശേഷം ആരത് ഉണ്ടാക്കും, ആരത് വിൽക്കും? ബഷീർക്ക് തുടങ്ങിയിട്ട് എത്ര വർഷമായി? 48 ഇവിടെ തന്നെയായിരുന്നു കോഴിക്കോട്, ഈ സൗത്ത് ബീച്ചിൽ തന്നെയായിരുന്നു തുടങ്ങി ആദ്യം മുതലേ? ഏത് സ്കൂളിലായിരുന്നു? ആന, മയില്, ഒട്ടകം എന്ന് പറഞ്ഞ് പീപ്പി ഊതിയിട്ടാണ് പണ്ട് ഈ ഒരു പഞ്ചാര പാൽമിഠായി വിറ്റുവളർന്നിരുന്നതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. പഞ്ചാര പാൽമിഠായി എന്താ എന്ന് ചിലപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയ പോലും ഉണ്ടാവില്ല. നമ്മളിൽ പലരും അത് കണ്ടിട്ടുണ്ടാവും, പക്ഷെ കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പാമ്പ്, തേള്, മയില്, മാല, വാച്ച്, ഒട്ടകം, കുതിര, അങ്ങനെ കുട്ടികളെ ആകർഷിക്കാനായിട്ടുള്ള ഒരുപാട് രീതിയിലും ആകൃതിയിലുമാണ് ഈ ഒരു പഞ്ചാര പാൽമിഠായി നമുക്ക് തരുന്നത്. 60 വർഷത്തോളം പാൽമിഠായി വിറ്റ ആളാണ് ബഷീർക്കാട വാപ്പ അബൂബക്കർക്ക. അത് മാത്രല്ല, അന്ന് പാട്ടൊക്കെ പാടിയിട്ടാണ് വിറ്റോണ്ടിരുന്നിരുന്നത്. വയലാർ എഴുതിയ ആ പാട്ടിലാണ് ജി ദേവരാജനും യേശുദാസും ആദ്യമായിട്ട് ഒന്നിക്കുന്നത് തന്നെ. ആ കുതിരയുടെ പഞ്ചാര പാൽമിഠായി എടുത്ത് എന്റെ മോളുടെ മുഖത്തോട്ട് നിർത്തുമ്പോൾ എനിക്ക് മനസ്സിൽ എന്തെന്നില്ലാത്ത വളരെ സന്തോഷം. എന്റെ ചെറുപ്പകാലത്തിൽ ഇതെനിക്ക് കാണാനും പറ്റിയിട്ടില്ല, കഴിക്കാനും പറ്റിയിട്ടില്ല, പക്ഷെ എന്റെ കുട്ടിക്ക് എനിക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം. ബഷീർക്കയും മരിച്ചുപോയ വാപ്പയുടെയും സഹോദരന്റെയും ഫോട്ടോ എനിക്ക് കാണിച്ചു തരുമ്പോൾ ഉള്ളിലുള്ള ബഷീർക്കയുടെ ആ ഒരു നീറ്റിൽ എനിക്ക് ചെറുതായിട്ടൊന്ന് കാണാൻ പറ്റി. ഇനിയും കഴിക്കാൻ പറ്റണേ, കാണാൻ പറ്റണേ എന്ന പ്രാർത്ഥനയിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങാണ്. പീപ്പി ഊതി പഞ്ചാര പാൽമിഠായി വിൽക്കുന്ന ബഷീർക്കാണ് ആലോചിക്കും ഒറ്റ കാര്യം മാത്രം മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ഇനി വളർന്നു വരുന്ന തലമുറയ്ക്ക് പാട്ടിലും കഥകളിലും മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുമോ ഈ ഒരു പഞ്ചാര പാൽമിഠായി എന്നുള്ളൊരു ചോദ്യം മാത്രം.